തലമുറകൾക്ക് അറിവ് പകർന്ന പാരമ്പര്യമുള്ള നിരവധി കലാലയങ്ങളുണ്ട് കോട്ടയത്ത്. കോട്ടയത്തിന്റെ കലാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ ബസേലിയസ് കോളേജ് വജ്ര ജൂബിലിയുടെ തിളക്കത്തിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 60-ാം പിറന്നാൾ ആഘോഷങ്ങൾ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത മേഖലകളിലെ പ്രതിഭകളുടെ തലമുറകളെ വാർത്തെടുത്ത 60 ആണ്ടുകളുടെ ആഘോഷത്തിലാണ് കോട്ടയം ബസേലിയസ് കോളേജ്. കോട്ടയം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കലാലയം വിദ്യാർത്ഥികൾക്കും പഠിച്ചിറങ്ങിപ്പോയവർക്കും കലയും കായികവും രാഷ്ട്രീയവും അറിവുമൊക്കെയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കാനം രാജേന്ദ്രൻ, നടൻ വിജയരാഘവൻ, ഗിന്നസ് പക്രു എന്നിങ്ങനെ ബസേലിയസിന്റെ തണലിൽ ചിറകു വിരിച്ചവരുടെ പട്ടിക ഇനിയും നീളും. സംസ്കാരത്തിലേക്ക് ഈ വിദ്യാഭ്യാസം വളരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്യാഭ്യാസത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത് ഡിഗ്രികളാണ് എന്ന് ആരും കരുതേണ്ട ആവശ്യമില്ല. മനസ്സിന്റെ സംസ്കരണമാണ് അസം. ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസത്തെ ജീവിതമായി ബന്ധപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആരും കാണാത്തത് കാണാനും ആരും കേൾക്കാത്തത് കേൾക്കാനും കഴിയുന്ന വിദ്യാർത്ഥിയാണ് നേതാവാകുന്നത്. വജ്ര ജൂബിലി വർഷത്തിൽ വിവിധ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. കലാലയത്തിലെ ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ബേസൽ ഹോം പദ്ധതി, ദേശീയ അന്തർദേശീയ തലത്തിലുള്ള സെമിനാറുകൾ, ശില്പശാലകൾ, കായിക മത്സരങ്ങൾ എന്നിവയും നടത്തപ്പെടും. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. മനോരമ ന്യൂസ്, കോട്ടയം.